പഠിക്കുന്നോ? എന്തോ എന്തോ ഡിഗ്രി? BA. കമ്പ്യൂട്ടർ ഇരിക്കുമോ? മൊബൈലിക്കകത്ത് ചാറ്റിംഗ് ഉണ്ടോ? വാട്സാപ്പ് കളി ഉണ്ടോ? വൃത്തിയില്ല. ജോലിയൊന്നും ചെയ്താൽ പറ്റും. ജോലി ചെയ്താൽ ഇരിക്കാൻ കട വീഴും. ബുദ്ധി കുറവാ. ചൊവ്വ് പോയിക്കത്തില്ല ഇല്ലയോ? അല്ലെങ്കിൽ ടക്കാട്ടക്ക സൗണ്ട് വരണം. ചൊവ്വ് പോയിക്കത്തില്ലയോ? കെട്ടി പുറമോട്ട് കൊണ്ടുവന്നെ, അങ്ങനെ കെട്ടിയെ പുറമോട്ട് കൊണ്ടുവന്നെ, തലയുടെ ബാക്കിലോട്ട് കൂടി കൊണ്ടുവന്നെ. ദേഷ്യം വരുമല്ലോ. പുറമോട്ട് വീട് പുറമോട്ട് വീട് പുറമോട്ട് വീട് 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 കുടിച്ചോ കുടിച്ചോ. ആദ്യ ദേഷ്യം വരുന്നു. വീട്. യെസ് യെസ്. നിൽക്കും ಬಿಟ್ಟು ಸರಿಗಳು ಕಡದು Any pain? എവിടെയാണ്? ഇതെല്ലാം ജോയിന്റ് ആണ്. അതുകൊണ്ട് ഇതിന്റെ ഫുൾ ബേസിക് ആണ്. അടുത്ത ഫുൾ സർവീസ് ചെയ്യണം. അതുകൊണ്ട് കാലം എങ്ങനെ ചെയ്യുക മനസ്സിലായി? കാലം കംപ്ലിമെന്റ് ചെയ്യുക. ഏനുണ്ടോ? ഇവിടെ ഏനുണ്ടോ? ഇവിടെ ഇവിടെ ഉണ്ടോ?
ശ്വാസം എടുത്ത് വിട്ടേര്. ഫുൾ ബ്രേക്ക് ആണ്. പൊട്ടിയോ? ആളുണ്ടോ? Very good. Very good. Okay, lay down. Another cookie. Yes. Listen. Did you pull up? Did you pull up? Listen to it. Yeah. So, we have to outcome. കേട്ടോ അല്ല ദൈവത്തിനെ ഓർക്കാൻ പറഞ്ഞു. ക്രിസ്ത്യൻ ആണോ? ഓക്കെ ഈശ്വരപ്പച്ചനെ ഓർത്തോ. Take long breath. Release. Take long breath. Release. അവിടെ കിടക്ക്. ഇരിക്കല്ലേ. ഇവിടെ പൊട്ടു. ഇവിടെ അത്തരം കഴിഞ്ഞ് കണക്കാവും. അവന്റെ 37 ടീമാണ്. He's having 37 physicians team, cameraman different. He's having